ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നോക്കുമ്പോൾ വാഴക്കൃഷിനെ കുറിച്ചാണ്. വാഴക്കൃഷി നോക്കുമ്പോൾ സാധാ വാഴക്കൃഷിയല്ല, വെറൈറ്റി ആയിട്ടുള്ള വാഴക്കൃഷിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ രണ്ടു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു വാഴക്കൃഷിയോ വാഴക്കൃഷിയോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് നമ്മളിന്ന് വാഴക്കൃഷി ആക്കാന്ന് വെച്ചത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സാധാരണ ചെയ്യുന്ന പോലെയല്ല, കുറച്ച് അത്യാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ മൊത്തം വെറൈറ്റി ആണല്ലോ ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ ഇതിലും ചെറിയ വെറൈറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കൃഷി ചെയ്യുന്ന വാഴ നേന്ത്രവാഴയാണ്, ചില സ്ഥലത്ത് ഇതിന് ഏത്തവാഴ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇനി കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്ഥലമൊക്കെ നമ്മൾ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ജെ സി പി വെച്ച് നീളത്തിൽ കാന കയറിയിട്ടാണ് നമ്മളതിൽ വാഴ നടുന്നത്. ഇങ്ങനെ നീളത്തിൽ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വളം ചെയ്യാനും മരുന്നടിക്കാനും അങ്ങനെ പല കാര്യങ്ങൾക്കും നല്ല ഉപകാരമുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വാഴ നട്ടോടത്ത് തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം വാഴ നടുന്നത്. പക്ഷേ അതേ ചോട്ടിലല്ല, അതേ സ്ഥലത്തല്ല, നമ്മളൊരു കുറച്ച് ഇപ്പുറത്ത് നീക്കി അടുത്ത ലൈനിലാണ് നടുന്നത്. അതേ സ്ഥലത്ത് തന്നെ നട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നടുമ്പം വാഴയ്ക്ക് കേടൊക്കെ വരാൻ ഭയങ്കര സാധ്യത വളരെ കൂടുതലാണ്. പഴയ വാഴയൊക്കെ നമ്മൾ ഇത് ജെ സി പി കൊണ്ടുവന്നിട്ട് ചോടോടെ പിഴുത് കളഞ്ഞിട്ടാണ് നമ്മളവിടെ ഈ പ്രാവശ്യം വാഴ നടുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഏത്തവാഴയുടെ വിത്ത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ കൃഷി ചെയ്തത് അതിൻ്റെ വിത്താണ് നമ്മൾ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത്. പിന്നെ വിത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല വിത്ത് മാത്രം നോക്കിയെടുക്കുക. അല്ലാത്ത വിത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം വാഴ മുരടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ വിത്ത് നടുന്നതിന് മുമ്പ് ഒരു മണിക്കൂറൊക്കെ മരുന്നിൽ മുക്കി വെക്കുവാണെങ്കിൽ, മുക്കി വെച്ചിട്ട് നടുവാണെങ്കിൽ നമ്മൾ ഈ വാഴയ്ക്കുണ്ടാകുന്ന കരിക്ക് കേട്, അതിൻ്റെ വേര് ചീച്ചിൽ, അങ്ങനത്തെ രോഗമൊക്കെ ഉണ്ടാവാണ്ടിരിക്കും. ഇതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ നട്ട വാഴയാണ്. ഇതിപ്പം കുലച്ച് കൊലയൊക്കെ വെട്ടാറായിട്ടുണ്ട്. അപ്പം ഇത് കൊല വെട്ടുന്നതിന് മുന്നേ നമ്മൾ അടുത്ത ട്രിപ്പ് വാഴ ഇപ്പോഴേ നട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലേ നമുക്ക് ഇത് ഈ കൊലയൊക്കെ വെട്ടി കഴിയുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് വളർന്നു വലുതാവുള്ളൂ. ഇതിൽ കാണിച്ചേക്കുന്ന പോലെ ഈ കാനയിൽ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിൽ വാഴവിത്ത് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് മണ്ണിങ്ങനെ ഇതിലേക്ക് വെട്ടി കൂട്ടിയിട്ടിട്ടാണ് നമ്മളിത് വാഴവിത്ത് നടുന്നത്. ഇതുപോലെ കുറച്ച് മോളെ മുകളിലേക്ക് ആക്കി വെച്ചിട്ട് ബാക്കി ഫുള്ള് നമ്മൾ മണ്ണിട്ട് മൂടണം. സാധാരണ എല്ലുപൊടിയും വേപ്പും മണ്ണാക്കി ഇട്ടാണ് വാഴ നടാറ്. പക്ഷെ നമ്മളിവിടെ ചെയ്തേക്കുന്ന കോഴിവെള്ളം ഇട്ടാണ് നട്ടേക്കുന്നത്. അങ്ങനെ കോഴിവെള്ളം ഇട്ട് നട്ടാലും കുഴപ്പമൊന്നുമില്ല. കോഴിവെള്ളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അങ്ങനെ നനച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ചുറ്റുമുള്ള മണ്ണൊക്കെ ഇട്ട് ആ കുഴിയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂടണം. ഇതൊക്കെ നട്ടിട്ട് വളർന്നൊരു 3-4 മാസമായ വാഴയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നൊരു കാര്യം നോക്കുമ്പം, ഇതുപോലെ ഒടിഞ്ഞതും അങ്ങോട്ട് ചീഞ്ഞതൊക്കെ ആയ വാഴ കൈയാണെങ്കിൽ നമ്മൾ മുറിച്ച് കളയണം. അങ്ങനെ മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അത് അവിടെ ഇരുന്ന് ചീഞ്ഞിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വന്ന് വാഴയ്ക്ക് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് കളയുകയാണെങ്കിൽ നല്ലതാണ്, അങ്ങനെ മുറിച്ച് കളയണം. വാഴയ്ക്ക് എങ്ങനെ വളം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ 22 ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് വളം ചെയ്യേണ്ടത്. 22 ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ നട്ട വാഴ മുളച്ച് അത്യാവശ്യം റെഡിയാകും. അപ്പോഴാണ് നമ്മൾ അടുത്ത ട്രിപ്പ് വളം ചെയ്യേണ്ടത്. അങ്ങനെ 22 ദിവസമായി കഴിഞ്ഞാൽ നമ്മൾ ഫാറ്റംബോസാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഫാറ്റംബോസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴ നല്ല കരുത്തിൽ വളർന്നു വരുമായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു 22 ദിവസം ആകുമ്പോഴേക്കും നമ്മളൊരു ഒരു വാഴയ്ക്കൊരു 2-3 കിലോ കോഴിവെള്ളം ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് മണ്ണിട്ട് മൂടാൻ പാടില്ല, ഭയങ്കര ചൂടുള്ളതുകൊണ്ട് നമ്മൾ മണ്ണിട്ട് മൂടാതെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ നനച്ച് കൊടുക്കുമ്പോഴേക്കും ഒരു 10-20-22 ദിവസം ആകുമ്പോഴേക്കും ഈ കോഴിവെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറയും. അപ്പോൾ നമ്മൾ
കുറച്ച് ചാണകം, ഉണക്ക ചാണകം ആണെങ്കിൽ ഉണക്ക ചാണകം ഇടുക, അല്ലെങ്കിൽ പച്ച ചാണകം ഇടുക. അങ്ങനെ ചാണകം ഇട്ടിട്ട് മണ്ണിട്ട് വെട്ടിക്കൂട്ടി ഒന്ന് മൂടിയിടുക എല്ലാം കൂടെ. കടല പിണ്ണാക്ക് ചില സ്ഥലത്ത് ഈ സാധനത്തിന് കപ്പലണ്ടി പിണ്ണാക്ക് എന്നാണ് പറയാറ്. ഈ സാധനവും പിന്നെ ചാണകമൊക്കെ കൂടി പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ച് കലക്കി ഒഴിക്കുന്നതും നല്ലതാണ്. ഇതിൽ പിന്നെ എന്താ ഒരു വെറൈറ്റി എന്ന് നോക്കുമ്പോൾ, ഇതിൽ നമ്മൾ പൊട്ടുവളരി കൃഷി ചെയ്തിട്ടുണ്ട് ഈ വാഴയുടെ കൂടെ. അത് പൊട്ടുവളരി കൃഷിക്ക് പകരം തന്നിമത്തം കൃഷി ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വന്നിട്ട് ഈ കൃഷി ചെയ്തിട്ട് ഈ പൊട്ടുവളരി കൃഷിയിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് ഈ കാണുന്ന വാഴയ്ക്കൊക്കെ വളം ചെയ്യുന്നതും മരുന്നടിക്കുന്നതെല്ലാം. അപ്പം നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ മുതൽ മുടക്കില്ല ഇതിന് ഈ വളം ചെയ്യാനും മരുന്നടിക്കാനൊക്കെ. ഈ വാഴയുടെ ഇടയിൽ കൂടെ ഈ യെല്ലോ കളറിൽ ഈ കുക്കുംബർ പോലെ കിടക്കുന്ന സാധനമാണ് ഈ പൊട്ടുവളരി എന്ന് പറയുന്ന സാധനം. സാധാരണ വാഴക്കൃഷി ചെയ്യുന്ന പോലെ അല്ല ചെയ്തേക്കുന്നത്. ഇതിൽ നമ്മൾ വാഴക്കൃഷി ട്രിപ്പ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ട്രിപ്പ് വഴിയാണ് വെള്ളം വളം എല്ലാം ഈ വാഴക്കൃഷിക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ ഫാറ്റംബോസും ചാണകമൊക്കെ നമ്മൾ ഈ ട്രിപ്പിൽ കൂടിയാണ് നമ്മൾ വെള്ളത്തിൽ കൂടിയാണ് കലക്കി വിടാറ്. ഒരു 10-15 ദിവസത്തേക്ക് നമ്മൾ ഈ പൊട്ടുവളരിക്ക് വേണ്ടി 19-19 എന്ന് പറഞ്ഞ വളം ഈ ട്രിപ്പ് വഴി നമ്മൾ കലക്കി കൊടുക്കാറുണ്ട്. ഒരേക്കർ സ്ഥലത്ത് ഒരു 2.5 kg ഒരു ദിവസത്തേക്ക് നമ്മളിങ്ങനെ കൊടുക്കാറ്. 15 ദിവസത്തേക്ക് ഈ പൊട്ടുവളരിക്ക് നമ്മളെല്ലാം കൂടെ ഒരു 45 ദിവസത്തേക്കുള്ള വളം ചെയ്താൽ മതി. അപ്പോൾ ആ വളം ചെയ്യുമ്പം അതേ വളം തന്നെ നമ്മുടെ വാഴയ്ക്കും കിട്ടും. ഒരു 65 ദിവസം കൊണ്ട് പൊട്ടുവളരി വെള്ളം എടുക്കാൻ പറ്റും. ഈ വാഴയ്ക്ക് നമ്മൾ മരുന്നൊക്കെ ഇടയ്ക്ക് അടിക്കുന്നുണ്ട്. ഈ പിണ്ടിപ്പുഴുവും പിന്നെ ഇലപ്പേനൊന്നും വരാണ്ടിരിക്കാൻ ഇങ്ങനെ മരുന്നടിക്കുന്നത്. പിണ്ടിപ്പുഴുവിൻ്റെ മരുന്ന് വാഴ വളർന്നിട്ടൊരു കുറച്ച് കഴിയുമ്പോഴേക്കും അടിക്കുവാണെങ്കിൽ മഴക്കാലത്ത് പിണ്ടിപ്പുഴുവിൻ്റെ ശല്യമൊന്നും ഉണ്ടാവാണ്ടിരിക്കും. ഇനി ഇപ്പോൾ വേനൽക്കാലമാണെങ്കിൽ ഒരു വാഴ വളർന്നൊരു 3-4 മാസമൊക്കെ കഴിഞ്ഞിട്ട് മരുന്നടിച്ചാൽ മതി. ഇലപ്പേൻ എപ്പോഴാണ് മരുന്നടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇതിൽ ഇലപ്പേൻ നമുക്ക് വായിലിരിക്കുമ്പോൾ കാണാൻ പറ്റും. ചെറിയ പ്രാണി പോലത്തെ സാധനമാണിത്. അപ്പോൾ അത് വരുമ്പോൾ അത് നമ്മൾ മരുന്നടിച്ച് കൊടുക്കണം. അങ്ങനെ എപ്പോഴും അടിക്കേണ്ട ആവശ്യമില്ല, വരുമ്പോൾ അടിച്ചു കൊടുത്താൽ മതി. ഈ അത് ഇതിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഈ വാഴയുടെ നീരൊക്കെ ഊറ്റി കുടിച്ച് വാഴയൊക്കെ കരിഞ്ഞു പോയി, വാഴയുടെ വിളവൊക്കെ ഭയങ്കരമായിട്ട് മോശമാകും. അപ്പം അങ്ങനെ ആവാണ്ടിരിക്കാനാണ് ഈ ഇലപ്പേന് നമ്മൾ മരുന്നടിക്കുന്നത്. അങ്ങനെ നമ്മുടെ വാഴയൊക്കെ കുറച്ച് കായൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെട്ടിയെടുക്കണം. ഒരു 11-12 മാസം മതി ഏത്തവാഴ വിളവ് എടുക്കാൻ. 20 kg കൊലയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ കൊല നോക്കുമ്പോൾ ഒരു 12-13 kg ഉള്ളതാണ്. നമ്മുടെ വാഴകൾ വെട്ടി കൊടുക്കുന്നതനുസരിച്ച് ആ ഗ്യാപ്പിൽ നമുക്ക് തണ്ണിമത്തനോ പൊട്ടുവളരോ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ എന്തെങ്കിലും കൃഷിയും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വാഴക്കൊലയൊക്കെ വെട്ടി കഴിയുമ്പോഴേക്കും ചെറിയൊരു ലാഭം കൂടെ നമുക്ക് കൂടുതൽ കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞങ്ങൾ കറക്റ്റായിട്ട് റീപ്ലൈ തരുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള വീഡിയോസുമായി ഞങ്ങൾ ഇനി വീണ്ടും വരും. എല്ലാവർക്കും ബൈ.